ഈ പ്രസ്ഥാനത്തിന്റെ തല താഴ്ത്തിപ്പിടിപ്പിക്കുവാൻ ചില ആളുകൾ രംഗത്ത് വന്നു. അവർക്കിപ്പോ ഇത് ഇറക്കിയേ പറ്റൂ. സമുദായം പറഞ്ഞു, ഞങ്ങൾ അടിച്ചിറക്കുകയല്ല, പെരിഗിന്റെ കൂട്ടിപ്പിടിച്ച് വലിച്ചെറിയും. മുസ്ലിം സമുദായം ഈ വാദഗതിയുമായി കടന്നു വന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു അല്ലേ? അതാണ് അതിന്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഇപ്പൊ കേരളത്തിൽ നമ്മൾ കാണുന്നത്. ഒരു കിൻഡൽ വെയിറ്റുമായിട്ടല്ലേ ഇവരൊക്കെ നടന്നിരുന്നത്? കണ്ടാ മിണ്ടൂല, മുട്ടിയാ തിരിയൂല, എന്തൊരു വെയിറ്റ് ആയിരുന്നു ഇവർക്ക്! കാറ്റ് പിടിച്ച്, മസിൽ പിടിച്ച്, ബലം പിടിച്ച്, വല്ലാത്തൊരവസ്ഥയിൽ കേരളത്തിൽ ഇങ്ങനെ നടന്ന ആളുകൾ ഊതി ഉയർപ്പിച്ച ബലൂണും പിന്നെ സൂചി തട്ടിയതുപോലെ വല്ലാത്തൊരവസ്ഥയിലേക്ക് ചുങ്ങി ചുരുണ്ട് കാറ്റുപോയി തലതാന്ന് ദുർബലമായി. ഖിബറായിരുന്നു, നിങ്ങൾക്ക് ഖിബറായിരുന്നു, അഹങ്കാരമായിരുന്നു. ഞങ്ങളുടെ പണ്ഡിതന്മാരെ ഓരോരുത്തരെ പേര് ചൊല്ലി പറഞ്ഞ് ഓരോരുത്തരെ ഒറ്റ തിരിച്ചു നിങ്ങൾ അക്രമിച്ചു. ആ കൂട്ടത്തിൽ ടി പി ഉണ്ടായി, ആ കൂട്ടത്തിൽ എ പി ഉണ്ടായി. വ്യക്തിപരമായി ആക്ഷേപിച്ചു ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരെ. അറിയുമോ നിങ്ങൾക്ക് ആരാണ് എ പി അബ്ദുൽ ഖാദർ മൗലവി എന്ന്? ഞങ്ങളാണ്, ഞങ്ങളാണ് കേരളത്തിൽ ഏറ്റവും അധികം തൗഹീദ് പറഞ്ഞവർ എന്ന് വീമ്പുളക്കുന്ന ആളുകൾ. എ പി അബ്ദുൽ ഖാദർ മൗലവി മരിച്ചിട്ടില്ലാത്ത കേരളത്തിൽ, എ പി അബ്ദുൽ ഖാദർ മൗലവി ജീവനോടുകൂടെ ഇരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഞങ്ങളാണ് തൗഹീദ് പറഞ്ഞവർ എന്ന് പറയാനുള്ള അഹങ്കാരം നിങ്ങൾക്കുണ്ടായി, അഹന്ത നിങ്ങൾക്കുണ്ടായി, ധാർഷ്ട്യം നിങ്ങൾക്കുണ്ടായി. അള്ളാഹു നിങ്ങളെ കണക്കിന് പിടിച്ചു. നിങ്ങളുടെ നാവെന്താണ് അത് ജനത്തിനറിയാം, അതിന്റെ വില എന്താണ് അത് ജനത്തിനറിയാം. തിരുവനന്തപുരത്തെ പള്ളി മെമ്പറിലാണ് നിങ്ങൾ പറഞ്ഞത്. തിരുവനന്തപുരത്തെ പള്ളി മെമ്പറിൽ വെച്ചിട്ട് ഇത് പറഞ്ഞ അതേ വ്യക്തി അതേ നാവ് കൊണ്ട് പറയാണ്, ഞാൻ എന്റെ ജീവിതത്തിൽ 500,000 നിക്കാവുത്ത് നടത്തിയിട്ടുണ്ട്. ഒരാളെ, ഒരാള് ഖുത്ബ വെള്ളിയാഴ്ച അല്ല, നിക്കാഹ് ഖുത്ബ. ഞാൻ എന്റെ ജീവിതത്തിൽ 500,000 നിക്കാഹ് ഖുത്ബ നടത്തിയിട്ടുണ്ട്. അപ്പൊ ആളുകൾ ചോദിച്ചു, ഖുത്ബ കഴിഞ്ഞിട്ട് റൂമിൽ വന്നപ്പോ പിന്നാലെ വന്നിട്ട് ആളുകൾ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റിയതാണ്, 50,000 ഉണ്ടാവോ? 50,000 ഉണ്ടാകുമോ? കളവ് പറയുക, പച്ചക്ക് കളവ് പറയുക. ആ എല്ലില്ലാത്ത നാവ് കൊണ്ട് നിങ്ങൾ അക്രമിച്ചു കേരളത്തിന്റെ മണ്ണിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, ആദരണീയരായ ഞങ്ങളുടെ നേതാക്കന്മാരെ ആക്രമിച്ചു അല്ലേ? നൂർഷാദ് സഹിബ് ഇവിടെ ഉണ്ടായിരുന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ട്രഷറർ, അദ്ദേഹം പോയത് കൊണ്ട് ഞാൻ രണ്ടു വാക്ക് പറയാം. ഒരു നല്ല കുപ്പായട്ടാൽ, നമ്മളൊക്കെ ഒരു നല്ല കുപ്പായട്ടാൽ അതിന്റെ ക്രെഡിറ്റ് നൂർഷാക്കാക്കാം. ഇത് അയാൾ വാങ്ങി തന്നതാണ്. ഇന്നിങ്ങനെ കൊറേ ആളുകൾ ഇങ്ങനെ ആരോപണം ഉണ്ടാകുമ്പോ, കൊറേ ആളുകൾ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോ അയാൾ ഉണ്ടാകുമല്ലോ എന്നൊരു പേന വാങ്ങിത്തരാ. അതുമില്ല, ആരോപണം ഇങ്ങനെ ആളുകള് എന്ത് ചെയ്താലും നേതാക്കന്മാർക്കെതിരെ കളവും ആരോപണവും. എ ബി കുവൈത്തിൽ പോയാൽ നിങ്ങൾക്കറിയാം കാൽച്ചോട്ടിലെ മണ്ണിളകുമെന്ന് നിങ്ങൾക്കറിയാം. നൂഷക്ക പറഞ്ഞത് അദ്ദേഹത്തിന് വിസ കിട്ടാതിരിക്കാൻ, വിസ അടിച്ചു കിട്ടാതിരിക്കാൻ ഏതോ കറുത്ത കൈകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നാണ്. കറുത്ത കൈകളല്ല, ഫുൾ കൈയിട്ട ഒരു ഇരുനിറുള്ള കൈയായിരിക്കാം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത്. കറുത്ത കൈയാകാൻ സാധ്യല്ല, ഫുൾ കൈയിട്ട ഒരു ഇരുനിറുള്ള കൈയായിരിക്കാം. ഇവിടെ നിങ്ങൾ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ, നിങ്ങൾ ഈ രൂപത്തിൽ തടയാൻ നോക്കിയാൽ, നോട്ടുകെട്ടിന്റെ കനം വെച്ചുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വില പറയാൻ തുടങ്ങിയാൽ, അഭിമന്യനായ ഞങ്ങളുടെ കെ പി പണ്ട് നിങ്ങൾക്ക് നൽകിയ ഉത്തരമെന്തോ അതേ ഉത്തരം തന്നെയാണ്. അവിടെ പെട്രോ ഡോളറും അറബിപ്പൊന്നും പണവും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും അലല്ലാ, അള്ളാഹുവിൽ ബലമേൽപ്പിച്ചുകൊണ്ട് ഈ പണ്ഡിതന്മാരുടെ, ഈ നേതാക്കന്മാരുടെ പിന്നിൽ മുജാഹിദുകൾ ശക്തമായി കേരളത്തിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.